Hello, hi all, welcome back to another video. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളതല്ല, നമ്മൾ കുറച്ച് മുമ്പ് ട്രാവൽ ചെയ്ത ടൈമിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ കുറച്ച് പേരൊക്കെ എന്തായാലും ഈ പ്ലേസിൽ പോയിട്ടുള്ളവരായിരിക്കും. ഇനിയിപ്പോൾ പോകാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ ഒരു പ്ലേസിനെ കുറിച്ച് അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. നമ്മൾ പോകുന്ന പ്ലേസ് ഉള്ളത് ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഇടുക്കി ജില്ലയിൽ അരുവിക്കുഴി വാട്ടർഫാൾസും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പോകേണ്ടത് ചെല്ലാർകോവിൽ വ്യൂ പോയിൻറ്റിലേക്കാണ്. അപ്പോൾ ചെല്ലാർകോവിൽ എന്ന് പറയുന്നത് ഒരു ചെറിയ വില്ലേജാണ് കേട്ടോ. അപ്പോൾ അതിന് പോകേണ്ട ഒരു റൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലേസ് ആയിരിക്കുമല്ലേ തേക്കടി. തേക്കടിയുടെ നിയറസ്റ്റ് പ്ലേസാണ് കുമളി എന്ന് പറയുന്നത്. കേരള തമിഴ്നാട് ബോർഡറും കൂടിയാണ്. അപ്പം നമുക്ക് പോകേണ്ടത് കുമളി മൂന്നാർ റൂട്ടിലാണ്. അപ്പോൾ തേക്കടിയിൽ നിന്നും ഈ പറയുന്ന ചെല്ലാർകോവിൽ വ്യൂ പോയിൻ്റ് വരെ ഏകദേശം 16 കിലോമീറ്ററാണുള്ളത്. അപ്പം നമ്മളൊരു ഏകദേശം ഒരു 12 കിലോമീറ്ററോളം ഈ റൂട്ടിൽ ട്രാവൽ ചെയ്ത് കഴിയുമ്പം അണക്കര എന്ന് പറയുന്ന ഒരു പ്ലേസ് എത്തും. അപ്പോൾ അവിടുന്ന് നമ്മൾ റൂട്ട് മാറി അണക്കര ചെല്ലാർകോവിൽ റൂട്ടിലേക്കും പോകണം. അപ്പം അണക്കരയിൽ നിന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ ഈ പറയുന്ന ചെല്ലാർകോവിൽ വ്യൂ പോയിൻറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പ്ലേസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ നല്ലൊരു കുത്തനെയുള്ള ഇറക്കത്തിൽ കൂടെ കേട്ടോ നമ്മൾ ഇറങ്ങി വരണേ. ഇറങ്ങി വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പം നമുക്കിവിടെ മുതിർന്നവർക്ക് 20 റുപ്പീസും അതുപോലെ തന്നെ കുട്ടികൾക്ക് 10 റുപ്പീസും ആണ് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മളവിടെ പേ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഈ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഫിലിം ഷൂട്ടിങ് അതുപോലെ തന്നെ വെഡ്ഡിങ് ഷൂട്ട്സ്. അപ്പോൾ വെഡ്ഡിങ് ഷൂട്ട്സിന് 1000 റുപ്പീസും അതുപോലെ തന്നെ ഫിലിം ഷൂട്ടിങ്ങിന് 10,000 റുപ്പീസും ആണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ നമ്മളിവിടെ പോയ ടൈമിലുണ്ടല്ലോ, ഇവിടുത്തെ ക്ലൈമറ്റ് പറഞ്ഞ അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. കാരണം നല്ല തണുപ്പും ഫുൾ ഫോഗും അതുപോലെ തന്നെ ചെറിയൊരു ചാറ്റൽ മഴയും. അതുകൊണ്ട് നല്ലൊരു ഭംഗിയായിരുന്നു. ആ ഒരു മൂടൽമഞ്ഞിൽ ആ ഒരു പ്ലേസ് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അതുപോലെ തന്നെ ഇറങ്ങി വരുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് കാർ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. എനിക്ക് തോന്നണു അറ്റ് എ ടൈം ഒരു 15 അതിൽ കൂടുതൽ തന്നെ കാറുകൾ അവിടെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇനി നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോൾ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു വഴി കാണാം. അപ്പോൾ അവിടുന്ന് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പാലം പോലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യണം എന്നും വിചാരിച്ചിട്ടൊന്നും വീഡിയോ എടുത്തേക്കുന്നതല്ല. നമ്മളെപ്പോഴും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കില്ലേ, അങ്ങനെ എടുത്താട്ടോ. അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതാ ഈ കാണുന്നതിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ കാർ പാർക്കിങ്. അതുപോലെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ പുതിയൊരു കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇതിന് മുമ്പ് ഇവിടെ ഇങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ ഇത് പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നേക്കുന്നത്. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിയുമ്പോഴാട്ടോ വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ വെള്ളം ഉത്ഭവിക്കുന്നത്, അതായത് അതിൻ്റെ ഒറിജിൻ കേരളമാണെങ്കിലും ചെന്ന് പതിക്കുന്നത് തമിഴ്നാട്ടിലേക്കാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലൊക്കെ മുന്നോട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിത് പറഞ്ഞ പോലെ കാർ പാർക്കിങ്ങിൻ്റെ അവിടുന്ന് മുന്നോട്ട് വരുമ്പോഴേക്കും അവിടെ ഒരു കഫേ പോലൊക്കെ ഉണ്ട് കേട്ടോ. കഫേ പോലെയല്ല, കഫേ ഉണ്ട്. അവിടുന്ന് ഫ്രണ്ടിലേക്ക് നമ്മൾ ഇറങ്ങി വരുമ്പോഴാണ് വാട്ടർഫാൾസ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അവിടെ ഒരു ചെറിയൊരു വഴികളൊക്കെ പോലെ കാണുന്നില്ലേ. അപ്പോൾ അവിടെയൊക്കെ ഇതുകൊണ്ട് ഈ ലോണൊക്കെ പുതിയതായിട്ട് ഇവർ വെച്ചേക്കണത് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടിൽ എത്തിയപ്പോഴാണ് അറിയണത് അവിടെ ക്ലോസ്ഡ് ആണ്, അവിടെ റെസ്ട്രിക്ഷൻ ആണ്, നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ ആ കാണുന്ന പാറ പോലെ ചെറിയ കല്ലുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരത്തെ ആണെങ്കിൽ അതിൻ്റെ എൻഡിലേക്ക് പോകാൻ പറ്റുമായിരുന്നു എന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ വെള്ളം ചെന്ന് പതിക്കുന്നത് കാണാൻ പറ്റും. പക്ഷേ അത്ര സേഫൊന്നും അല്ല അതിൻ്റെ എൻഡിൽ പോയി നിൽക്കുക എന്നുള്ളത്. പെട്ടെന്ന് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത് തമിഴ്നാടിൻ്റെ കൃഷിയിടങ്ങളാണ്. അപ്പോൾ അവിടെ അവർ ആ കൃഷി സെറ്റ് ചെയ്തേക്കുന്നത് തന്നെ നല്ലൊരു ഭംഗിയിലാണല്ലേ, നല്ല അടുക്കും ചുറ്റോടും കൂടിയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇവിടുന്ന് നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂ തന്നെയാണ് കേട്ടോ അവിടോട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കാണുന്ന ചെറിയ കാട് പോലെ നിൽക്കുന്നത് ഈ വെള്ളത്തിൻ്റെ സൈഡിൽ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ട് ആളുകൾ കയറിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു വ്യൂ, വെള്ളം ചെന്ന് പതിക്കുന്നതിൻ്റെ വ്യൂ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി ഇവിടുന്ന് ബാക്കിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആ കണ്ട കഫേ ആട്ടോ ആ ബിൽഡിങ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കയറി വന്നിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഈ പറഞ്ഞ പോലെ അതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ടോപ്പ് വ്യൂ നമുക്കൊന്ന് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ മുകളിലോട്ട് കയറുന്ന ആട്ടോ കാണുന്നത്. അപ്പോൾ ഈ കഫേയുടെ ഒരു ഇപ്പുറത്തെ സൈഡിൽ കൂടി ഇതുപോലൊരു വഴിയുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് എത്ര മനോഹരമാണ് അല്ലേ. അപ്പം നമ്മൾ താഴെ നിന്ന് കണ്ടതിൽ നിന്നും ഒന്നും കൂടി ബ്യൂട്ടിഫുള്ളാണ് മുകളിൽ വന്ന് കാണുമ്പോൾ. കാരണം ആ കൃഷിയിടങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാം. അപ്പോൾ നമ്മൾ താഴെ നിന്ന ടൈമിൽ മൂടൽമഞ്ഞ്, അതായത് ഫോഗായിരുന്നു ഫുള്ളായിട്ട്. അപ്പോൾ അത്രയും വ്യക്തമല്ലായിരുന്നു. അപ്പോൾ മുകളിൽ വന്നപ്പോൾ ഒന്നുകൂടെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ അത്രയ്ക്കാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇടുക്കി ജില്ലയിലേക്ക് ഇപ്പോഴല്ലെങ്കിൽ പോലും പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഒരുപാട് പ്ലേസ് ഉണ്ടല്ലോ ഇടുക്കിയിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു പ്ലേസും കൂടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടിൽ ദെൻ ബൈ ബൈ.